വ്ളോഗ്സ്. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെ വീട്ടിലും സൈക്കിളുണ്ടല്ലോ. സൈക്കിളിൽ എങ്ങനെ ഒരു ബൈക്കിൻ്റെ സൗണ്ട് ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൈക്കിളിൽ എങ്ങനെ ബൈക്കിൻ്റെ സൗണ്ട് ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ്. അങ്ങനത്തെ ഒരു ടോപ്പിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധിച്ച് നിങ്ങൾ ആ പേഴത്തിരുന്ന് വഴക്കുണ്ടാക്കിയിരിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യണം നിങ്ങൾ കമൻറ്റ് ചെയ്യാം. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങൾ പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ഇറക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇങ്ങനത്തെ ഒരു പെപ്സിയുടെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനത്തെ ചെറിയ കാർഡ് എടുത്തിട്ടുണ്ട്, കോഡ്, പിന്നെ ഒരു ആക്സാബ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുപ്പിയുടെ അടപ്പ് ഇങ്ങനെ വെക്കണം. നമുക്ക് ഇവിടെ ഇല്ലേ, ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹാഫായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തെടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ അടപ്പ് ഒരു എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ചെറുതായിട്ട് പകുതിക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കട്ട് ചെയ്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു കറുത്ത ഇൻസുലേഷൻ ടൈപ്പ് വെച്ചാണ് ഞാൻ ഒട്ടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കാർഡ് വെച്ചിട്ട് വലിയ സൗണ്ട് ഇല്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു റീഫില്ലർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റീഫില്ലറിൻ്റെ സൗണ്ട് ഇതിൻ്റെ വഴി കയറി അകത്ത് നിന്ന് ഇവിടെ എഫക്റ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് ഒട്ടിക്കുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്കിത് ഒട്ടിക്കാം. ഞാൻ ഇപ്പോൾ ഇങ്ങനെ വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒന്ന് കറക്കിയിട്ടൊന്ന് വെച്ചാൽ സൗണ്ട് ഉണ്ടാകുന്നു. ഉണ്ട് ഗൈസ്, നല്ല സൗണ്ട് ഉണ്ട് ഗൈസ്. നമുക്കിനി ഇങ്ങനെ വയ്ക്കാം. ഡിസ്കിൽ കയറി കൊള്ളാൻ നോക്കണം. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം ഒട്ടിച്ചെടുത്ത് കിട്ടുന്ന സൗണ്ടാണ് കേട്ടോ, പൊളി. അപ്പോൾ നമ്മൾ റീഫില്ലർ കിടന്ന് അടിക്കുമ്പോൾ അതിൻ്റെ സൗണ്ട് ഇവിടെ വന്ന് അവിടെ നിന്ന് എഫക്റ്റ് ആയി. ഇവിടെ നല്ല സ്പീഡ്. ഇപ്പോൾ നോക്കുമ്പോൾ സ്റ്റാല് ചെറുതായിട്ട് ചവിട്ടുമ്പോൾ ചെറുതായിട്ടൊരു കയറ്റേണ്ട സൗണ്ട് വരുന്നത്. പിന്നെ സ്കൂട്ടുമ്പോൾ വേറെ തോന്നുന്നുണ്ട്, പൊളിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് തീർച്ചയായും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ, സൈനിങ്